വീഡിയോ എടുക്കുന്ന ഞാൻ എവിടൊക്കെ പോകുന്നു നിന്റെ നീ എന്റെ പറയുമായിരുന്നു കള്ള കാശ് വന്നു என்ன தொந்தரவு பண்ணிட்டே பச்சா பாரு சைக்கிள் சரி வண்டியில் இறக்கவே அட வைக்கிறது